ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മേക്ക് മീ സ്കോളർ. പക്ഷികളുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആദ്യത്തെ ചോദ്യം, ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്ന്? ഉത്തരം നവംബർ 12. അടുത്ത ചോദ്യം, ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പ്രശസ്ത പക്ഷി നിരീക്ഷകൻ ഡോക്ടർ സാലിം അലിയുടെ. പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം കാക്ക. അടുത്ത ചോദ്യം, ഏറ്റവും ചെറിയ പക്ഷി ഏത്? ഉത്തരം ഹമ്മിങ് ബേർഡ്. അടുത്ത ചോദ്യം, ഏറ്റവും വലിയ പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏത്? ഉത്തരം ആർട്ടിക് ടേൺ. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? ഉത്തരം മയിൽ. അടുത്ത ചോദ്യം, മുന്നിലേക്കും പിന്നിലേക്കും പറക്കാൻ സാധിക്കുന്ന പക്ഷി ഏത്? ഉത്തരം ഹമ്മിങ് ബേർഡ്. അടുത്ത ചോദ്യം, കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം ഇന്ദുചൂടൻ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് KK നീലകണ്ഠൻ എന്നാണ്. ഡോക്ടർ സാലിം അലിയുടെ ആത്മകഥ ഏത്? ഉത്തരം ഒരു കുരുവിയുടെ പതനം, ദ ഫാൾ ഓഫ് എ സ്പാരോ. ന്യൂസിലാൻഡിന്റെ ദേശീയ പക്ഷി ഏത്? ഉത്തരം കിവി. പക്ഷികളെ കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓർണിത്തോളജി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രം ഏത്? ഉത്തരം ചൂലന്നൂർ. തട്ടേക്കാട് പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം എറണാകുളം. കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ പക്ഷി സങ്കേതം ഏത്? ഉത്തരം കുമരകം പക്ഷി സങ്കേതം. പറക്കുന്ന സസ്തനി ഏത്? ഉത്തരം വവ്വാൽ. കർഷകമിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം മൂങ്ങ. അടുത്ത ചോദ്യം, ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി? ഉത്തരം ഒട്ടകപ്പക്ഷി.